യോഗയിൽ കൂടെ നമുക്ക് എങ്ങനെ പൂർണ്ണ ആരോഗ്യവാനും പ്രതിരോധ ശക്തിയും കൂട്ടാനും നല്ല ഊർജവാനും പ്രാണശക്തി വർദ്ധിപ്പിക്കാനും എങ്ങനെ നമുക്ക് വൈറസുകളെ അതിജീവിക്കാനും അഥവാ ബാധിച്ചെങ്കിൽ അതിനെങ്ങനെ പുറത്തു തള്ളാനുള്ള മാർഗങ്ങളാണ് യോഗ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഇപ്പം നമുക്ക് ചെയ്യാം, എന്നും ചെയ്യേണ്ടത് രാവിലെ എണീറ്റ് നമ്മൾ വെള്ളം കുടിക്കുന്നു, ശോധന കഴിയുന്നു, ബ്രഷ് ചെയ്യുന്നു. നമുക്ക് പിന്നെ ചെയ്യേണ്ടത്, ഫസ്റ്റ് ചെയ്യേണ്ടത് സിംഹക്രിയ. ഇരുന്നിട്ടും ചെയ്യാം, ഉദിക്കുന്ന സൂര്യനെ നോക്കിയിട്ടും ചെയ്യാം. ഉദിക്കുന്ന സൂര്യനെ നോക്കുമ്പോൾ കണ്ണ് തുറക്കുകയും ചെയ്യാം. ഉദിക്കുന്ന ഒരു മണിക്കൂറിനുള്ളിൽ കണ്ണ് തുറക്കുകയും ചെയ്യാം. അഥവാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണടച്ചാൽ മതി. എന്നിട്ട് സിംഹക്രിയ ചെയ്യാം. സിംഹം ഗർജിക്കുന്ന പോലെ സഗർജിക്കുക. നിങ്ങൾക്ക് ഈ സുഖാസനത്തിലിരിക്കുക, വജ്രാസനത്തിലിരിക്കുക, ഇല്ലേ നിന്നിട്ടും ചെയ്യാം സൂര്യനെ നോക്കിയിട്ട്. അപ്പം ദീർഘശ്വാസം എടുത്തതിന് ശേഷം വായിക്കൂടെ ശ്വാസം ഫുൾ പവർഫുള്ളായിട്ട് ഒറ്റയടിക്ക് പുറത്തേക്ക് വരണം ഒരു സൗണ്ടോടെ. അത് ചെയ്ത് ചെയ്ത് നല്ല പവർ വരും. അപ്പോൾ തൊണ്ട നല്ലോണം സ്ട്രെച്ച് ആവണം, വിശുദ്ധി ചക്രം സ്ട്രോങ് ആവും. ഒരു വൈറസുകളും നമ്മളെ ബാധിക്കില്ല. തൊണ്ടകളൊക്കെ ആ പവർഫുൾ അത് പുറത്തേക്ക് തള്ളും. അപ്പോൾ അവരവരുടെ ശക്തിക്കനുസരിച്ച് ശീലിക്കുക. നാവ് പുറത്തിട്ടിട്ട് ഓക്കെ. അപ്പോൾ അത് ചെയ്ത് ചെയ്ത് ശീലം വരും. പിന്നെ അടുത്ത ക്രിയ നമ്മൾ എന്നും ചെയ്യേണ്ടത് ഇതിൻ്റെ അടുത്ത തൊട്ട് ഇത് ചെയ്ത ശേഷം തന്നെ സിംഹക്രിയ 3 പ്രാവശ്യം, 5 പ്രാവശ്യം, 7 പ്രാവശ്യം വരും. ഇപ്പോൾ വിക്കുള്ള ആൾക്കാർക്കും വിക്ക് മാറിപ്പോവും, വിക്കുള്ള ആൾക്കാർക്കും വിക്ക് മാറിപ്പോവും. പിന്നെ ടോൺസിലൈറ്റിസ്, തൈറോയിഡിൻ്റെ അസുഖമുള്ള ആൾക്കാർ അവർക്കും നല്ല ഗുണം ചെയ്യും സിംഹക്രിയ നിങ്ങൾ ചെയ്യുക. പിന്നെ നമുക്ക് അടുത്ത് ചെയ്യേണ്ട ശ്വാനക്രിയ. ശ്വാനക്രിയ അതേ ഗുണം ചെയ്യും. വിക്കുള്ള ആൾക്കാർക്ക്, തൊണ്ട, പിന്നെ തൈറോയിഡിൻ്റെ അസുഖമുള്ള ആൾക്കാർക്ക്, പിന്നെ ടോൺസിലൈറ്റിസിൻ്റെ അസുഖമുള്ള ആൾക്കാർക്ക്, പിന്നെ ഈ തൊണ്ടയിലുള്ള എന്തെങ്കിലും പുണ്ണുകളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഓട്ടോമാറ്റിക്കലി പ്രാണശക്തി, നമ്മൾ ബോഡി നിലനിർത്തുന്ന പ്രാണ, ആ പ്രാണശക്തിയാണ് നമ്മളെ ഹീൽ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ശ്വാനക്രിയ ചെയ്യാം. ശ്വാനക്രിയ അതേപോലെ തന്നെ ഇതേ ഇരിക്കുന്നതും ഇരിക്കുകയാണ്, നിന്നിട്ടും ചെയ്യുക. താടി ഫുള്ളായിട്ട് മേലോട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് നാവ് പുറത്തേക്ക് ഇട്ടിട്ട് അപ്പം നിങ്ങൾക്ക് ശ്രദ്ധ, സിംഹക്രിയ ചെയ്യും, സിംഹാസനം ചെയ്യുമ്പോൾ, സിംഹഗർജനം ചെയ്യുമ്പോൾ, ശ്വാനക്രിയ ചെയ്യുമ്പോൾ എവിടെ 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 കേന്ദ്രീകരിക്കുക ദൃഷ്ടി? നാവ് പുറത്തേക്കായിട്ട്. അപ്പോൾ ഡോഗ് ബ്രീത്തിങ് എന്ന് പറയും ശ്വാനക്രിയ. അപ്പോൾ നിങ്ങളെ ചെസ്റ്റ് പാസീവായിരിക്കും, അബ്ഡമൻ മാത്രമേ ഇളകൂ. അപ്പോൾ നല്ല തൊണ്ടയായിരിക്കും. ഈ ചില ആൾക്കാർക്ക് ഈ ത്രോട്ട് ഇൻഫെക്ഷൻ എടുക്കുന്നുണ്ടോ, അതെല്ലാം മാറിപ്പോവും. അപ്പം ബെല്ലി മാത്രം പോവും. മിനിമം ഒരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശക്തി ഉണ്ടെങ്കിൽ 108 പ്രാവശ്യം എങ്കിലും ചെയ്യും. പിന്നെ നിർത്തിയിട്ട് ഇനിയും വേണമെങ്കിൽ ഒന്നുകൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രാണായാമങ്ങൾ, ഇത്രയും ക്രിയകൾ നിങ്ങൾ ശീലിക്കണം. യോഗ നിങ്ങളെ രക്ഷിക്കട്ടെ, യോഗ നിങ്ങളെ വളർത്തട്ടെ, നിങ്ങളെ ചൈതന്യം നിങ്ങളറിയട്ടെ.